അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്ത്യാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി നിശേഷീകൃതരക്തബീജദനുജേ. നിത്യേ നിസുംഭാപഹേ സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണിം സൽപ്രകരപരമാഹ്ലാദജനനിം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാരുണ്യമെന്നിൽ നിറയാൻ കൽമഷങ്ങൾ ഒഴിയാൻ കാവ്യഭംഗി ഉണരാ തവ കാലിലൊന്നു തൊടുവാൻ കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ മാല ചാർത്തിയണയൂ മമ മാലകന്നു കഴിയാൻ മാല ചാർത്തിയണയൂ അമ്മേ മാലകന്നു കഴിയാൻ മമ മാലകന്നു കഴിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം ദേവി തന്റെ ചരിതം അതിസുന്ദരം വേദസാരം വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം വ്യസനജാല നാശം അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വെക്കാമക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാ ആ നന്മയിൽ അലിയാ. അമ്മയെ അറിയാ ആ ഉണ്മയിൽ അലിയാ. അമ്മയെ അറിയാ. അമ്മയെ അറിയാ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പഞ്ചമസ്കന്ധം 3-ാമത്തെ അധ്യായം 29-ാമത്തെ ശ്ലോകം മുതൽ 41 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. വ്യാസ ഉവാച തച്ഛ്രുത്വാ വചനം തസ്യ ഹരേ ഹേതുഗർഭം തൃണാശന ഭൃശം കോപപരീതാത്മാ ബഭൂവ മഹിഷാസുര. സമാഹൂയാബ്രവീദ്ദൈത്യാൻ കോപസംരക്തലോചന ലാംഗുലം പൃഷ്ഠദേശേ ചാകൃത്വാ മൂത്രം പരിത്യജൻ. ഭോ ഭോ ദൈത്യാ സുരേന്ദ്രോസൗ യുദ്ധകാമോസ്തി സർവധാ. ബലോദ്യോഗം കുരുധ്വം വൈ ജേതവ്യോസൗ സുരാധമ. ഹരേ മദഗ്രേ കോ ഭവേക്ഷൂര കോടിശ്ചേത്തഥാവിധ. ന ബിഭേമ്യേകത കാമം ഹനിഷ്യാമ്യദ്യ സർവധാ. ശൂര ശാന്തേഷ്വസൗ നൂനം തപസ്വിഷു ബലാധിക. ബലകർത്താ ഹി കുഹകോ ലംബട പരദാരഹ്. അപ്സരോ ബലസമ്മത്തസ്തപോ വിഘ്നകരഘല. ഛിദ്രപ്രഹരണ പാപോ നിത്യം വിശ്വാസഘാതക. നമുചിർഹതോ യേന കൃത്വാ സന്ധിം ദുരാത്മനാ. ശപഥാൻ വിവിധാനാദോ കൃത്വാ ഭീതേന ഛദ്മന. വിഷ്ണുസ്തു
കപടാചാര്യ കുഹക ശപഥാകര ജ്ഞാനാരൂപധര കാമം ബലഹൃദ്ദംഭ പണ്ഡിത കൃത്വാ കോലാകൃതിം യേന ഹിരണ്യാക്ഷോ നിപാതിത ഹിരണ്യകശിപുര്യേന നൃസിംഹേന ച ഘാതിത നാഹം തദ്വശഗോ നൂനം ഭവേയം ധനുനന്ദന വിശ്വാസം നൈവ ഗച്ഛാമി ദേവാനാം കുത്ര കർഹിചിൽ കിം കരിഷ്യതി മേ വിഷ്ണുരിന്ദ്രോ വാ ബലവത്തര രുദ്രോ വാപി ന മേ ശക്ത പ്രതികർത്തും രണാങ്കണേ ത്രിവിഷ്ടപം ഗ്രഹീഷ്യാമി ജിത്വേന്ദ്രം വരുണം യമം ധനദം പാവകം ചൈവ ചന്ദ്രസൂര്യൗ വിജിത്യ ച യജ്ഞഭാഗഭുജഃ സർവേ ഭവിഷ്യാമോദ്യ സോമപാം ജിത്വാ ദേവസമൂഹം ച വിഹരിഷ്യാമി ദാനവൈ സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. സദാ സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം 5-ാമത്തെ സ്കന്ധം. ഇവിടെ 3-ാമത്തെ അധ്യായം 29-ാമത്തെ ശ്ലോകം മുതൽ 41 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ പാടി ഭാഷാഗാനമായി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസം പറഞ്ഞു, ദൂതൻ തൻ്റെ ഈ വിധമാം വാക്കു കേട്ടു പുല്ലു തിന്നും മഹീഷനോ അത്യധികം കോപം ജ്വലിച്ചു. ദൈത്യന്മാരെ വിളിച്ചവൻ വാലുവളച്ചു വച്ചല്ലോ. മൂത്രമിറ്റിച്ചവൻ കോപത്തോടെ പറഞ്ഞു, ദേവേന്ദ്രനു യുദ്ധം ചെയ്യാനാണത്രേ ആഗ്രഹമിപ്പോൾ. തയ്യാറാകൂ, അവനെ നാം ജയിച്ചിടണം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. എന്റെ മുന്നിൽ നിൽക്കാൻ ശൂരൻ ആരുണ്ടി ഭുവനത്തിങ്കൽ. കോടി ഇന്ദ്രൻ വന്നാലും ഞാൻ വിജയിച്ചിടും. ശാന്തരോടു ശൂരത്വവും മുനികളോടു ശക്തിയും കാണിച്ചിടും സ്ത്രീലമ്പടൻ വഞ്ചകനവൻ. അപ്സരസിൻ ബലത്തിനാൽ അഹങ്കരിക്കുന്നവനും തപസ്സിനെ മുടക്കുന്ന ദുഷ്ടനുമവൻ. തക്കം നോക്കി ചതിക്കുന്നോൻ പാപിയവൻ ദേവേന്ദ്രനും. എന്നും വിശ്വാസവഞ്ചന നടത്തുന്നോനും. നാരായണ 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 നാരായണ, അമ്മേ ശരണം.
ദുരാത്മാവും ഭീതനും ചതിയനുമായവൻ പണ്ടു സന്ധി ചെയ്തു ചതിയാൽ നമുചിയെ കൊന്നു. വിഷ്ണു കപടനും ചതിയനും ഡംഭു കൂട്ടുന്നോനും ഡംഭു കാട്ടുന്നോനും നാനാരൂപം സ്വീകരിക്കും അക്രമിയും താൻ. പന്നിയുടെ രൂപം കെട്ടി ഹിരണ്യനെ നിഗ്രഹിച്ചു. സിംഹമായി കശുപുവിനെയും വധിച്ചു. ദാനവരെ ജ്ഞാനവനു കീഴ്പ്പെടുകയില്ല തീർച്ച. ദേവന്മാരെ ഒരിക്കലും വിശ്വസിക്കല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വിഷ്ണുവോ രുദ്രനോ ശക്തനായ ഇന്ദ്രനുമായാലും എന്നെ എതിർക്കാനവർക്കു കഴിഞ്ഞിടുമോ? ഇന്ദ്രൻ വരുണൻ അനലൻ കുബേരനെ യമനെയും ചന്ദ്രാർക്കരെയും ജയിച്ചു സ്വർഗം ഞാൻ നേടും. യജ്ഞഭാഗം ഹരേ യജ്ഞഭാഗം നേടിയിടണം. സോമരസം കഴിക്കണം. സുരരെ ജയിച്ചു സ്വർഗത്തിങ്കൽ രമിക്കാം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, മായേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സദാ സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം. വാക്കായി സുഗീതങ്ങളായി ദേവി നിന്നുടെ പാദയുഗ്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ 5-ാമത്തെ സ്കന്ധത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം മുതൽ 41 കൂടിയുള്ള ശ്ലോകങ്ങളെ നമ്മൾ ഇന്ന് പാരായണം ചെയ്തു. പതിവ് പോലെ ഭാഷാഗാനമായി പാടി. ഇപ്പോഴിതാ അതിൻ്റെ അർത്ഥചിന്തയോടുകൂടി വിചാരം ചെയ്ത് അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ വ്യാസം പറയുകയാണ്, ദൂതൻ ദേവേന്ദ്രനെ കണ്ട് തിരിച്ചു വന്നതിന് ശേഷം ആ ദേവേന്ദ്രൻ്റെ മനസ്ഥിതി അവിടെ അവതരിപ്പിച്ചു. ദേവേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ പറഞ്ഞില്ല, അത് ദൂതന് ചേർന്നതല്ല എന്ന് പറഞ്ഞ്, എങ്കിലും ദേവേന്ദ്രൻ മഹിഷാസുരനെ
അവഗണിക്കുകയാണ് എന്നുള്ള സത്യം അവിടെ പറഞ്ഞു. തക്ഷുത്വാപചനം തസ്യ ഹേതുഗർഭം തൃണാശന. ഇപ്പൊ ദൂതന്റെ ആ കാരണം ചേർന്ന വാക്ക് കേട്ടപ്പോ, ഹേതുഗർഭിതമായ വാക്ക് കേട്ടപ്പോ, തൃണാശനഹ പുല്ല് തിന്നുന്ന തൃണാശനായിരിക്കുന്ന മഹിഷാസുരന് ഭൃശം കോപപരീതാത്മാ ബഭൂവ. എന്തുണ്ടായി? ആ മഹിഷാസുരന് വല്ലാത്ത ദേഷ്യം വന്നു, കോപം കൊണ്ട് ജ്വലിച്ചു മഹിഷാസുരൻ എന്നാണ്. സമാഹൂയാബ്രവീത് ദൈത്യാൻ കോപസംരക്തലോചന. ദൈത്യന്മാരെ വിളിച്ചു. കോപം കൊണ്ട് ചുവന്ന് കലങ്ങിയ കണ്ണുകളാണ്, കോപസംരക്തലോചന. എന്നിട്ടോ ലാങ്കുലം പൃഷ്ഠദേശേച കൃത്വാ മൂത്രം പരിത്യജൻ. വാലു വളച്ച് തൻ്റെ പുറത്തു വെച്ച് ആ മൂത്രം ഇങ്ങനെ ഇറ്റിച്ചും കൊണ്ട് അവരോട്, ആ ദൈത്യന്മാരോട് അവിടെ പറയുകയാണ്, ഭോ ഭോ ദൈത്യ, അല്ലയോ ദൈത്യന്മാരെ, സുരേന്ദ്രോസൗ യുദ്ധകാമോസ്തി സർവധ. ആ ദേവേന്ദ്രന് എങ്ങനെയെങ്കിലും യുദ്ധം ചെയ്യണം എന്നൊരാഗ്രഹം. ബലോദ്യോഗം കുരുധ്വം വൈ ജേതവ്യോസൗ സുരാധമ. നിങ്ങളും എന്തു വേണം? ആ യുദ്ധത്തിന് തയ്യാറാവണം. ആ സുരാധമനെ, ദേവാധമനെ, ആ ദേവേന്ദ്രനെ നമുക്ക് കൊല്ലണം. മദഗ്രേ കോ ഭവേച്ഛൂര കോടിശ്ചേത്തഥാവിധ. എൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള ശൗര്യമോ വീര്യമോ ധൈര്യമോ ഒന്നും അവനില്ല. ആരായി ലോകത്തുള്ളത്? കോടിക്കണക്കിന് ഇന്ദ്രന്മാർ വേണമെങ്കിൽ വന്നോട്ടെ. കോടിശ്ചേത്തഥാവിധ ബിഭേമ്യേകതക്കാമം ഹനിഷ്യാമ്യദ്യ സർവഥ. എനിക്കൊരു ഭയവുമില്ല എന്ന് തന്നെയല്ല, ഞാൻ ഒറ്റയ്ക്ക് അവരെ മുഴുവൻ ഇല്ലാതെയാക്കും. ശൂര ശാന്തേഷ്വസൗ നൂനം തപസ്വിഷു ബലാധിക. ശാന്തന്മാരുടെ മുമ്പിൽ ശൂരത്വവും മുനിമാരുടെ മുമ്പിൽ ശക്തിയും കാട്ടുന്ന ബലകർത്താഹി കുഹകോ ലംബട പരദാരഹ. ഇവൻ ആരാണ്? ഈ ദേവേന്ദ്രൻ വഞ്ചകനാണ്, സ്ത്രീലംബടനാണ്, പരദാരഹർത്താവാണ്. അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവനാണ് ഈ ദേവേന്ദ്രൻ. അതുകൊണ്ടാണ് ദേവേന്ദ്രനെ അഹല്യാചാരൻ എന്ന് വിളിച്ചത്. അപ്സരോബലസമ്മത്ത തപോവിഘ്നകരഘല ഛിദ്രപ്രഹരണ പാപോ നിത്യം വിശ്വാസഘാതക. അപ്സരസ്സുകളുടെ ബലം കൊണ്ട് അഹങ്കരിക്കുന്നവനാണ് ഇവൻ. പിന്നെയോ തപസ്സിന് വിഘ്നമുണ്ടാക്കുന്നവനാണ്. ആരെങ്കിലും തപസ് ചെയ്താൽ അത് മുടക്കുക എന്നുള്ളത് ഇവന്റെ ഒരു രീതി തന്നെയാണ്. ഛിദ്രപ്രഹരണ പാപോ നിത്യം വിശ്വാസഘാതക. അപ്പോ ദുഷ്ടനാണ്, തക്കം നോക്കി ചതിക്കുന്നവനാണ്. അതേപോലെ തന്നെ എന്നും തൻ്റെ കൂടെയുള്ളവരോട് വിശ്വാസവഞ്ചന കാണിക്കുന്നവനുമാണ് ഈ ദേവേന്ദ്രൻ. നമൂചിർ ഹതോയേന കൃത്വാ സന്ധിം ദുരാത്മന. ദുരാത്മാവും ഭീതനും കള്ളനും ശപഥാൻ വിവിധാനാദോ കൃത്വാ ഭീതേന ഛദ്മന. അവൻ ആദ്യം പല ശപഥങ്ങളും ചെയ്ത് സന്ധി ചെയ്തിട്ട് പിന്നീട് ആ നമുചിയെ ഇവൻ ചതിയിൽ കൊന്നു. അതുകൊണ്ട് ഇവനെ വിശ്വസിക്കാൻ പാടില്ല എന്നാണ്. അതേപോലെ തന്നെ ആ മഹിഷാസുരൻ പറയുകയാണ്, വിഷ്ണുസ്തു കപടാചാര്യ കുഹക ശപഥാകര നാനാരൂപധരക്കാമം ബലകൃദംഭ പണ്ഡിത. വിഷ്ണുവിനെ കുറിച്ച് പിന്നെ പറയുകയാണ്. വിഷ്ണു എങ്ങനെയാണ്? കപടാചാര്യനാണ്, അതേപോലെ കള്ളനാണ് കുഹക, ശപഥാകര ചതിയനാണ്, പല പല രൂപങ്ങൾ എടുത്ത് അക്രമം കാട്ടുന്നവനാണ്, ബലകൃത് ദംഭ പണ്ഡിത, ആ ദംഭ പറയുന്നവനാണ്. അതുകൊണ്ട് ഈ ദേവേന്ദ്രനും വിഷ്ണുവും ഒന്നും നമുക്ക് ഒരേയല്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെയൊക്കെ നിഷ്പ്രയാസം ഇല്ലാതെയാക്കും. നോക്കൂ, ഇവൻ പല പല വേഷങ്ങൾ കെട്ടി എന്നുള്ളതിന് ഉദാഹരണമാണ് കൃത്വാകോലാകൃതിം യേന ഹിരണ്യാക്ഷോ നിപാതിത ഹിരണ്യകശിപുര്യേന നൃസിംഹേന ചഘാതിത. അവൻ സുഗരമൂർത്തിയായിട്ട്, അപ്പോൾ പന്നിയുടെ രൂപത്തിൽ വന്ന് ഹിരണ്യാക്ഷനെ വീഴ്ത്തി. പിന്നെയോ നരഹരിയായി വന്ന് നൃസിംഹേന ചഘാതിത. ആരെ കൊന്നു? ഹിരണ്യകശിപുവിനെയും ഇവൻ കൊന്നു. സത്യത്തിൽ ഇവൻ ഇങ്ങനെ പലതരത്തിലുള്ള വേഷങ്ങൾ കെട്ടി
നടക്കുന്നവനാണ്. പിന്നെ നാഹം തദ്വശഗോ നൂനം ഭവേയം ധനുനന്ദന. ഹേ ധനുപുത്രരെ, ദാനവന്മാരെ, ഞാൻ ഒരിക്കലും അവന് കീഴ്പ്പെടുകയില്ല, ഉറപ്പാണ്. വിശ്വാസം നൈവ ഗച്ഛാമി ദേവാനാം പുത്ര കർഹിച്ചിട്ട്. ദേവന്മാരെ ഒരിക്കലും ഒരു കാലത്തും ഒരു കാര്യത്തിലും ഞാൻ വിശ്വസിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ ദേവന്മാര് ചതിയന്മാരാണ്. ദേവന്മാരിൽ തന്നെ പ്രധാനിയായ ദേവേന്ദ്രൻ ഏറ്റവും വലിയ ചതിയനാണ്. വിഷ്ണുവും അങ്ങനെ തന്നെയാണ്, കള്ളനാണ്, ചതിയനാണ്, പല പല രൂപങ്ങൾ ധരിക്കുന്നവനാണ്. അപ്പം അതുകൊണ്ട് ഈ ദേവസംഘത്തിൽപ്പെട്ട ആരെയും ഒരിക്കലും ഒരു കാര്യത്തിലും ഞാൻ വിശ്വസിക്കുകയില്ല. കിം കരിഷ്യതി മേ വിഷ്ണു ഇന്ദ്രോ വാ ബലവത്തര രുദ്രോ വാപി നമേ ശക്ത പ്രതികർത്തും രണാങ്കണേ. ഇപ്പോ ആ വിഷ്ണുവോ അല്ലെങ്കിൽ ഇന്ദ്രനോ രുദ്രനോ ആരുമാവട്ടെ, എന്നോട് അവർക്ക് എന്തു ചെയ്യാൻ സാധിക്കും? അപ്പോ യുദ്ധരംഗത്തെ എന്നെ എതിർക്കാൻ നമേശക്ത പ്രതികർത്തും രണാങ്കണേ, എന്നെ എതിർക്കാൻ ആർക്കെങ്കിലും ശക്തിയുണ്ടോ? ത്രിവിഷ്ടപം ഗ്രഹീഷ്യാമി ജിത്വേന്ദ്രം വരുണം യമം ധനദം പാവകം ചൈവ ചന്ദ്രസൂര്യോ വിജിത്യച. ഇന്ദ്രനെ, വരുണനെ, യമനെ, ധനദൻ കുബേരനെ, പാവകൻ അഗ്നിയെ, ചന്ദ്രൻ സൂര്യൻ തുടങ്ങിയവരൊക്കെ ജയിച്ച് ഞാൻ ത്രിവിഷ്ടമം ഗ്രഹീഷ്യാമി, ഈ സ്വർഗം ഞാൻ കീഴടക്കും. യജ്ഞഭാഗഭുജ സർവേ ഭവിഷ്യാമോദ്യ സോമപ ജിത്വാ ദേവസമൂഹം ച വിഹരിഷ്യാമി ദാനവൈ. യജ്ഞഭാഗം ഭക്ഷിക്കുന്നവരായി തീർന്ന നമുക്കൊക്കെ തന്നെ സോമരസം നമുക്ക് പാനം ചെയ്യണം. ആ ദാനവന്മാരായിട്ടുള്ള നമുക്ക് ആ ദേവന്മാരെ ജയിച്ച് വിഹരിഷ്യാമി. എന്ത് വേണം? ആ സ്വർഗലോകത്ത് നമുക്കിങ്ങനെ രമിക്കണം, കുടിച്ചു കൂത്താടണം എന്നുള്ള രീതിയിലാണ് മഹിഷാസുരൻ്റെ ഈ വാക്കുകൾ. സ്വർഗോദ്യാനങ്ങളിൽ നമുക്ക് സുഖിക്കണം, അല്ലയോ ദാനവന്മാരെ, അതിന് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ കൂടെ ഉണ്ടാവണം എന്ന് പറയുന്ന 41-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ
ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.